എണ്ണക്കറുപ്പിൻ ഏഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്. എണ്ണക്കറുപ്പിൻ ഏഴഴക് എൻ്റെ കൺമണിക്കോ നിറയഴക്. ഈസ്റ്റ് കോസ്റ്റിൻ്റെ നിനക്കായ എന്ന ആൽബത്തിലെ ഈ പാട്ട് നാം നമ്മുടെ ചെറുപ്പകാലത്ത് ഏറെ ആസ്വദിച്ചിട്ടുണ്ട്. ഈ പാട്ടിൻ്റെ ഏറ്റവും വലിയ ഭംഗി ഇതിൻ്റെ വരികൾ തന്നെയാണ്. എണ്ണക്കറുപ്പിൻ ഏഴഴക് എന്ന ഈ വരികളിൽ കറുപ്പ് എന്ന നിറത്തിനെ എത്ര മനോഹരമായിട്ടാണ് ഈസ്റ്റ് കോസ്റ്റ് വിജയൻ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. മലയാളത്തിലെ ഒട്ടനേകം ഗാനങ്ങളിൽ ഇതുപോലെ കറുപ്പിൻ്റെ അഴകിനെ വർണ്ണിക്കുന്ന മനോഹരമായ വരികൾ നമുക്ക് കാണാൻ കഴിയും. തമിഴിൽ ഒരുപാട് ശ്രദ്ധയാകർഷിച്ച ഒരു പാട്ടായിരുന്നു കറുപ്പ് തായനക്ക് പിടിച്ച കളറ്, അവൻ കണ്ണ് രണ്ടും എന്ന മയക്കും 1000 വാൾട്ട് പവറ്, കറുപ്പ് തായനക്ക് പിടിച്ച കളറ്. ഈ പാട്ടിൻ്റെ ഓരോ വരിയിലും കറുപ്പ് എന്ന നിറത്തിൻ്റെ ഭംഗിയും ആകർഷണവും വളരെ മനോഹരമായി എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും ഈ പാട്ട് പ്രേക്ഷകരുടെ നാവിൽ തത്തിക്കളിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഞാൻ മഹാനല്ല എന്ന തമിഴ് ചിത്രത്തിലെ ഒരു പാട്ടിൽ ഇങ്ങനെ ഒരു വരിയുണ്ട്. ഇരവൈ പാത്ത് മിരളാതെ இதயம் வேர்த்து துவளாதே இரவுகள் மட்டுം இல்லை என்றால் നിലവിൻ അഴക് தெரியாதே. അതായത് കറുത്ത രാത്രി ഇല്ലായിരുന്നെങ്കിൽ നിലാവിൻ്റെ അഴക് നാം എങ്ങനെ ആസ്വദിക്കും? എന്തിന്, ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ മലയാളത്തിലെ പല പാട്ടുകളിലും വിശേഷിപ്പിക്കാറുള്ളത് കാർമുകിൽ വർണ്ണൻ എന്നാണ്. കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ, കേട്ടിട്ടില്ലേ? അതുപോലെ കാവ്യഭാവനയിൽ കറുപ്പിൻ്റെ ഏഴഴകിനെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്ന എത്രയോ പാട്ടുകൾ. വിടിയൽ വന്ന പിന്നാലും വിടിയാത ഇരവ് ഏത്, പൂവാസം വീസും മുന്തൻ കൂന്തലടി. സന്തനത്തെണ്ടലൈ എന്ന ഗാനത്തിൻ്റെ അനുപല്ലവിയാണിത്. നേരം പുലർന്നിട്ടും പുലരാതെ നിൽക്കുന്ന രാത്രിയുടെ സൗന്ദര്യം നിന്റെ മുടിയിലാണെന്നാണ് ആ വരികളുടെ അർത്ഥം. എത്ര ഭംഗിയായിട്ടാണ് മുടിയിഴകളുടെ കറുപ്പിനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതിലെല്ലാം തന്നെ കറുപ്പെന്ന നിറത്തിൻ്റെ തനതായ ഭംഗിയും ഇരുട്ടിൻ്റെ മനോഹാരിതയും വരച്ചു കാട്ടുന്നുണ്ട്. കറുപ്പില്ലാതെ മറ്റു നിറങ്ങളെ ആസ്വദിക്കുക അസാധ്യം.